അടുത്തത് ദൈവാസ്തിത്വത്തിന് വേണ്ടി, ദൈവാസ്തിത്വത്തെ സ്ഥാപിക്കാൻ വേണ്ടി വിശ്വാസികൾ എക്കാലവും ഉപയോഗിക്കുന്ന ഒരു വാദമാണ് ഡിസൈൻ ആർഗ്യുമെന്റ്. ഈ ഫൈൻ ട്യൂൺ ആർഗ്യുമെന്റ് എന്ന് നമുക്കതിനെ അറിയപ്പെടുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ എവിടെ നോക്കിയാലും അതിൽ ഓരോ ഫൈൻ ട്യൂണിങ് നടക്കുന്നുണ്ട്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം അല്പമൊന്ന് കൂടിയാൽ ഇവിടെ ജീവിക്കാൻ കഴിയാത്ത വിധം തണുത്തുറഞ്ഞു പോകുന്നു, അല്പം കുറഞ്ഞാൽ ജീവിക്കാൻ കഴിയാത്ത വിധം ചൂടാകുന്നു. ഭൂമിയുടെ ചരിവ് 23.5 ഡിഗ്രിയിൽ നിന്നൊന്നും മാറിയാൽ കാലാവസ്ഥ വ്യതിയാനം ഇവിടെ സംഭവിക്കുന്നില്ല, അങ്ങനെ തുടങ്ങി. ഞാനത് പറയേണ്ടതില്ലെന്ന് മനസ്സിലാക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ എല്ലാം കൃത്യമായി നിശ്ചയിക്കപ്പെട്ട പോലെയാണ്, ഒന്ന് തെറ്റിയാൽ എല്ലാം തെറ്റുന്ന പോലെയാണ്. അതിനൊരു ഫൈൻ ട്യൂണിങ് അവിടെ ഉണ്ട്. ഓക്കെ, ഇതിനെ ഇതാണ് ഈ അങ്ങനെ ഒരു ട്യൂണിങ് അല്ലെങ്കിൽ ഒരു ഡിസൈനിങ് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നിലൊരു ഡിസൈനർ വേണമല്ലോ എന്ന വാദമാണ് ആർഗ്യുമെൻ്റ് ഓഫ് ഡിസൈൻ. ഇതിനെ ഖണ്ഡിക്കാൻ വേണ്ടി അദ്ദേഹം വലിയൊരു അബദ്ധത്തിലാണെന്ന് തോന്നുന്നു, വലിയ ഒരു എന്താ പറയുക തെറ്റിദ്ധരിപ്പിക്കൽ അവിടെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇത് പറയാൻ വേണ്ടി നമ്മുടെ പാലീസ് വാച്ചിന് ഉദാഹരിക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് കേൾക്കാം. പാലീസ് വാച്ച് ആണ് അതിന് ഏറ്റവും നല്ല ഉദാഹരണം. വില്യം പാലി എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ഒരു പുസ്തകമുണ്ട്, അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ ഒരു ആർഗ്യുമെൻ്റ്, വളരെ ഇന്നും വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇത് എഴുതപ്പെടുന്നത്. അപ്പോൾ ഇന്നും ഇത് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ആ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളൊരു മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങൾക്കൊരു കല്ലിൻ്റെ കഷ്ണം കിട്ടുന്നു, നിങ്ങൾക്ക് അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല, മരുഭൂമിയിൽ കല്ല് വരാവുന്നല്ലോ. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വാച്ചാണ്, ഒരു ഡയലൊക്കെയുള്ള ഒരു മെക്കാനിക്കൽ വാച്ച് നിങ്ങൾക്ക് കിട്ടുന്നു. ആ വാച്ച് മരുഭൂമിയിൽ താനെ ഉണ്ടായതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? ഇതാണ് ആർഗ്യുമെൻ്റ്. അപ്പോൾ ആ വാച്ചിന് പിന്നിൽ അല്ലേ, യു നോ മൈ ആർഗ്യുമെൻ്റ്, ആ വാച്ചിന് പിന്നിൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനർ, അതാണ് വാക്ക്, ഒരു ഫാഷൻ ഡിസൈനർ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ ചുറ്റും നോക്കുമ്പോൾ നമ്മൾ എന്താണ് നായിക അല്ലെങ്കിൽ ശകുന്തളയുടെ രൂപഭാവങ്ങൾ നമ്മൾ വർണ്ണിക്കുന്നു. അതുപോലെ ഇപ്പോൾ വീടി രാജപ്പൻ്റെ കഥാപ്രസംഗം കേട്ടുകഴിഞ്ഞാൽ എലിയുടെ സൗന്ദര്യം അദ്ദേഹം വർണ്ണിക്കുന്നു. നമ്മൾ വളരെ സൗന്ദര്യമുള്ള എന്താണ് ഈ വസ്തുക്കൾ, ഷേപ്പുകൾ, ഈ ഗ്ലാസ് മെനേജറി, അങ്ങനെയുള്ള ഒരുപാട് വസ്തുക്കൾ, അതുപോലെ പ്രപഞ്ചത്തിൽ സ്വാഭാവികമായി കാണുന്ന ഒരുപാട് വസ്തുക്കളുണ്ട്. നമുക്ക് കാണുമ്പോൾ നമ്മളെ വല്ലാതെ ആകർഷിക്കുന്ന വിധം കോംപ്ലക്സ് ആയിട്ടുള്ള സാധനങ്ങൾ, ഒരു വാച്ചിൻ്റെ അകത്തെ മെഷീനറി പോലെ വളരെ ക്ലോക്ക് വർക്കായിട്ട് പ്രവർത്തിക്കുന്ന, പരസ്പരം കോർഡിനേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന കോംപ്ലക്സ് മെഷീനറി നാച്ചുറലായിട്ട് നമ്മൾ കാണും. നമ്മുടെ തന്നെ ശരീരം തന്നെ അതിന് ഏറ്റവും നല്ല എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം. നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു കട്ടുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാനും അവിടെ മറ്റ് രീതിയിൽ അപകടാവസ്ഥയിലേക്ക് പോകാതിരിക്കാനും ശരീരം തന്നെ എടുക്കുന്ന ചില പ്രിവെൻറ്റീവ് മെഷേഴ്സൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലക്സ് ആണ്. ഇത് ഒരാളിരുന്ന് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കാതെ സംഭവിക്കത്തേയില്ല എന്ന് ഇംപ്ലൈ ചെയ്യുന്നതിനുള്ള ഉദാഹരണമായിട്ടാണ് പൊതുവെ ഈ പാലീസ് വാച്ച് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ഇനിയാണ് അദ്ദേഹം ഇവിടെ ഒരു ചെറിയ തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്നത്. ഇതിനകത്ത് ഒരു വലിയ പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് ജീവനുള്ള വസ്തുക്കളിലെ കോംപ്ലിക്കേഷനെ നമ്മൾ വാച്ചുമായിട്ട് ഉപമിക്കുമ്പോൾ വരുന്ന പ്രശ്നം, ഈ ജീവനുള്ള വസ്തുക്കളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിഫിക്കേഷൻ നമ്മൾ വിസ്മരിച്ചുകളയാണ്. വേറൊന്നുമല്ല, ലോകത്ത് ഒരാളും അച്ഛൻ വാങ്ങിച്ച വാച്ച് പ്രസവിച്ച വാച്ച് ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? മകൻ വേറെ വാച്ച് അല്ലെങ്കിൽ മകൾ വേറെ വാച്ച് തന്നെ വാങ്ങിക്കണം, അത് വേറെ ആരെങ്കിലും ഉണ്ടാക്കിയ വാച്ചായിരിക്കണം. പക്ഷേ നമ്മൾ ഈ പറയുന്ന കോംപ്ലക്സ് മെഷീനറിയായ മനുഷ്യ ശരീരത്തിന് വേറൊരു മനുഷ്യ ശരീരം ഉണ്ടാക്കാൻ പറ്റും. വി ഹാവ് റീപ്രൊഡക്ഷൻ. ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും സ്വന്തം കോപ്പി ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ ഈ പറയുന്ന ഉദാഹരണം വാച്ച് ഉൾപ്പെടെ നിങ്ങൾ നേച്ചറിൽ കോംപ്ലക്സ് ആയിട്ട് കാണുന്ന വേറെ ഏത് സാധനവും, ജീവനുള്ള വസ്തുക്കളും ജീവനില്ലാത്ത വസ്തുക്കളും പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബേസിക് റീസൺ, ഈ ഒരു അണ്ടർലൈങ് ഡിഫറൻസ് മറന്നാൽ പോയി. ഇവിടെ അദ്ദേഹം പറയുന്നത് പാലീസ് വാച്ച് എന്ന് പറയുന്ന ഈ സാധനം അതൊരിക്കലും പ്രസവിക്കുന്നില്ലല്ലോ, അടുത്ത തലമുറ ഉൽപ്പാദിപ്പിക്കുന്നില്ല, ആ ക്വാളിറ്റി ജീവനുള്ള വസ്തുക്കൾക്ക് മാത്രമാണ്. അപ്പോൾ ജീവികളിലെ, മനുഷ്യനടക്കമുള്ള ജീവികളിലുള്ള കോംപ്ലക്സിറ്റി ഒരിക്കലും ഈ വാച്ചിൻ്റെ ഇതിനോട് താരതമ്യം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ചോദ്യം ഇതാണ്, ഈ പ്രപഞ്ചത്തിലെ ഡിസൈൻ മനുഷ്യ ശരീരം മാത്രമല്ലല്ലോ, ജീവനുള്ള വസ്തുക്കൾ മാത്രമല്ലല്ലോ. നേരത്തെ നമ്മൾ പറഞ്ഞ സൂര്യൻ്റെയും നക്ഷത്രത്തിൻ്റെയും നമ്മൾ എന്ത് നോക്കിയാലും ആ ഡിസൈൻ കാണുന്നുണ്ട്. ഒരു നക്ഷത്രം മറ്റൊരു നക്ഷത്രത്തെ പ്രസവിക്കും എന്ന് ഇദ്ദേഹം വാദിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പ്രപഞ്ചത്തിലുള്ള ജീവനില്ലാത്ത വസ്തുക്കൾക്കൊന്നും ഈ ഒരു ഗുണമില്ലല്ലോ. ജീവൻ എന്ന് പറയുന്ന പ്രോപ്പർട്ടിയെ അതിനെ വിശേഷിപ്പിക്കാൻ, അതിനെ നിർവചിക്കുന്നതോടത്താണ് അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ജീവനില്ലാത്ത വസ്തുക്കൾ ഈ പ്രപഞ്ചത്തിൽ, അതാണ് ബഹുഭൂരിപക്ഷം, അതാണ് സിംഹഭാഗം, അതാണ് മഹാഭൂരിപക്ഷം. അപ്പോൾ ആ വസ്തുക്കളുടെ ഡിസൈൻ നിങ്ങൾ കാണുമ്പോൾ പിന്നിലൊരു ഡിസൈനർ ഉണ്ട് എന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. ഇതാണ് ഈ ആർഗ്യുമെൻ്റ് തന്നെ. അപ്പോൾ അതിനൊരിക്കലും, അതിന് കൃത്യമായ ഒരു ഉദാഹരണമാണ് പാലീസ് വാച്ച് എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹം പറയാണ്,
ഇപ്പോൾ വാച്ച് ഉണ്ടാക്കുന്ന പ്രോസസ്സ് എങ്ങനെയാണ്? എല്ലാം ഒരുമിച്ചാണ് നടത്തേണ്ടത്. ഒരു ക്രമമുണ്ട്, ആ ക്രമം അതിൻ്റെ ഡയൽ വരുന്നു, അതിൻ്റെ മെഷീൻ വരുന്നു, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഫിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ക്രമത്തിലാണ് അത് നടക്കുന്നത്. അത് വേണമെങ്കിൽ ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ ബയോളജിക്കൽ എവല്യൂഷൻ എന്ന് പറയുന്നത് ജീവികൾ ഉണ്ടായി വന്നത് ഒരിക്കലും ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല. അതിൻ്റെ സെലക്ഷൻ ഒരിക്കലും സ്പോണ്ടേനിയസ് സെലക്ഷൻ അല്ല, മറിച്ച് ക്യുമുലേറ്റീവ് സെലക്ഷനാണ്. അങ്ങനെ പറഞ്ഞാൽ ആദ്യം ഒരു ഇരട്ടിക്കുന്ന തന്മാത്രം ഉണ്ടാകുന്നു, പിന്നീട് അതിങ്ങനെ ചെറിയ സങ്കീർണത കുറഞ്ഞ ജീവികളായി വരുന്നു, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവരുടെ ജീനുകളിൽ ഉണ്ടാകുന്നു. അടുത്ത തലമുറ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു, ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വലിയ വലിയ വ്യത്യാസങ്ങളായി മാറുന്നു. ഇതാണല്ലോ എവല്യൂഷൻ, എന്താ എവല്യൂഷൻ്റെ ഒരു വ്യാഖ്യാനം. അപ്പോൾ ഇത് ക്യുമുലേറ്റീവ് സെലക്ഷനാണ്, ഇതൊരിക്കലും ഒരു സുപ്രഭാതത്തിൽ നടക്കുന്നതല്ല എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. എവല്യൂഷനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള സമയം നമുക്കിവിടെ ഇല്ല, അതെല്ലാവർക്കും അറിയാം എന്ന് ഞാൻ കരുതുന്നു. ബേസിക് ലെവലിലെങ്കിലും അങ്ങനെ വളരെ കോംപ്ലക്സിറ്റി വളരെ പതിയെ ഉണ്ടായി വരികയാണ് ചെയ്തത്. നമ്മളവിടെ വാച്ച് അങ്ങനെ അല്ലല്ലോ, വാച്ച് ആദ്യം ഒരു സൂചി ഉണ്ടാവുകയും പിന്നെ ആ സൂചി അതിന് ചുറ്റുമുള്ള ഡയൽ ഉണ്ടാക്കുകയും ആ രീതിയിലല്ല. നമ്മളിതിനെ പൊതുവെ പറയുന്നത് ദർ ഇസ് എ സെലക്ഷൻ പ്രോസസ് ഇൻവോൾവ്, ബയോളജിക്കൽ എവല്യൂഷനിൽ വർക്ക് ചെയ്യുന്നത് ദർ ഇസ് എ ക്യുമുലേറ്റീവ് സെലക്ഷൻ എന്ന് നമ്മൾ പറയും. അതായത് വാച്ച് ഉണ്ടാകുന്ന പോലെ ഒറ്റ അടിക്ക് ഒരു സിമ്പിൾ സെലക്ഷനിലൂടെ പാർട്സ് എല്ലാം കൂടെ ചേർത്ത് വെച്ച് ഉണ്ടാക്കുന്ന ഒരു വാച്ച് ഉണ്ടാകുന്നത് പോലെ അല്ല, ഒരു ബയോളജിക്കൽ കോംപ്ലക്സിറ്റി ഉണ്ടായി വരുന്നത്. ആയിക്കോട്ടെ, യു ആർ ആൻസറിങ് ഓൺലി ദ ക്വസ്റ്റ്യൻ ഹൗ, ദ ക്വസ്റ്റ്യൻ ഹൂ ആൻഡ് വൈ ഈസ് എക്സിസ്റ്റിംഗ് ദർ. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്ന ചോദ്യമാണ് നിങ്ങൾ ആൻസർ ചെയ്യുന്നത്. അതല്ലാതെ ഇത് എന്തിനിങ്ങനെ സംഭവിക്കുന്നു, ഇത് ആരിങ്ങനെ സംഭവിപ്പിക്കുന്നു എന്ന ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ചോദിക്കാമല്ലോ. ഇപ്പോൾ റിച്ചാർഡ് ഡോക്കിൻസ് തന്നെ പറഞ്ഞിട്ടുള്ളത് എവല്യൂഷൻ നടന്നത്, അങ്ങനെ ഒരുപാട് എവല്യൂഷനിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, പരിണാമം നടന്നത് മറ്റൊരു സാഹചര്യത്തിലായിരുന്നുവെങ്കിൽ നമുക്ക് മറ്റു തരത്തിലുള്ള ധാർമ്മിക വ്യവസ്ഥയും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. നമുക്ക് കണ്ണിന് പകരം പ്രകാശം സ്വീകരിക്കാൻ മറ്റു അവയവങ്ങളായിരിക്കും ഉണ്ടാകുക. ഉദാഹരണത്തിന്, തേനീച്ചയുടെ ഒരു അവസ്ഥയിലാണ് നമ്മൾ പരിണമിച്ചു വന്നതെങ്കിൽ, തേനീച്ചയുടെ പോലെ സ്ത്രീകൾ പണിയെടുക്കുക, പുരുഷന്മാർ മടിയന്മാരായിട്ടിരിക്കുക എന്ന് പറയുന്ന ആ ഒരു അതായിരിക്കും ഏറ്റവും ധാർമ്മികമായ പരമായ കാര്യമായിട്ട് നമ്മൾ കണക്കാക്കാം. ഓക്കെ, അപ്പൊ എന്താണ് എവല്യൂഷനിസ്റ്റുകളുടെ ഒരു വ്യാഖ്യാനം തന്നെ. അപ്പോ ചോദ്യം ഇതാണ്, ഈ പദാർത്ഥങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സംയോജിക്കാമല്ലോ, ഏത് രീതിയിൽ വേണമെങ്കിലും എവല്യൂഷൻ നടക്കാമല്ലോ. വൈ ദിസ് വേ റാദർ ദാൻ അദർ, എന്തുകൊണ്ട് ഇങ്ങനെ നടന്നു മറ്റു രീതിയിൽ നടന്നില്ല എന്ന ചോദ്യമാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായി ചോദിക്കുന്നത്. അദ്ദേഹം പിന്നീട് പറയുന്നത് നമുക്ക് എവല്യൂഷനെ കുറിച്ച് അങ്ങനെ തന്നെ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രണ്ട് ധാരണകളെ നമുക്ക് ശരിക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാണ്. ഒന്നാമത്തേത്, മാറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ സാധ്യതകൾ വളരെ കുറച്ച്, ഒരുപാട് സാധ്യതകൾപ്പെട്ട ഒന്നല്ല ഈ എവല്യൂഷൻ, വളരെ കുറഞ്ഞ സാധ്യതയുള്ളൂ. കാരണം ആദ്യം കുറേ മാറ്റങ്ങൾ വന്നു, പിന്നെ ഇങ്ങനെ അതിൻ്റെ കൂടെ ചേർന്ന് പോവുകയാണ്, അല്ലാതെ എല്ലാം ഒറ്റ സുപ്രഭാതത്തിൽ നടക്കുന്നതല്ല. രണ്ടാമത്തേത്, ഈ ടൈം സ്പാൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. 350 കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ജീവൻ ഉണ്ടായതെങ്കിൽ, അത് 350 കോടി വർഷം എന്ന് പറയുന്നത് വളരെ വലിയൊരു ടൈം സ്പാനാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് തന്നെ ഇത് പോസിബിൾ ആണ് എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ഇത് തന്നെ ഉണ്ടായതാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിങ്ങളൊരു ബയോളജിക്കൽ എവല്യൂഷൻ പരിഗണിക്കുമ്പോൾ ഒരു ജീവിയിൽ നിന്നും അടുത്തൊരു ജീവിയിലേക്ക് ഉണ്ടാകുന്ന മാറ്റം വളരെ ചെറുതാണെന്നുണ്ടെങ്കിൽ ഇറ്റ് ക്യാൻ ഹാപ്പൻ ബൈ റാൻഡം ചാൻസ് ബിക്കോസ് ദ നമ്പർ ഓഫ് പോസിബിലിറ്റീസ് ആർ വെരി വെരി ലെസ്. വളരെ കുറച്ച് സാധ്യതകൾ അവിടെ ഉള്ളൂ മാറ്റം വരുത്താൻ. പക്ഷേ തിയറി ഓഫ് എവല്യൂഷൻ വർക്ക് ചെയ്ത ടൈം സ്കെയിലാണ് പലപ്പോഴും ഇത് മനസ്സിലാക്കുന്നതെന്ന് ആൾക്കാരെ തടയുന്നത്. അതായത് ഇങ്ങനെ ഉണ്ടായി വന്നു കഴിഞ്ഞാൽ എത്ര സമയമുണ്ട് ഇങ്ങനെ മാറ്റം വരാൻ. ആയിക്കോട്ടെ, ഇവിടെയും താങ്കൾ ആൻസർ ചെയ്യുന്നത് ഇസ് ഇറ്റ് പോസിബിൾ ഓർ നോട്ട് എന്ന ചോദ്യത്തെയാണ്. യെസ്, ഇറ്റ് ഈസ് പോസിബിൾ, ഇറ്റ് ഈസ് പോസിബിൾ ആൻഡ് ദസ് ഗോഡ് ഹാസ് ഡൺ ഇറ്റ്. ഇത് സാധ്യമാണ്, അതുകൊണ്ടാണ് അള്ളാഹു ഈ സൃഷ്ടിപ്പ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇത് സാധ്യമാണ്, ഇങ്ങനെ സംഭവിക്കൽ സാധ്യമാണ്. സാധ്യമായതേ ഉണ്ടാകൂ, അസാധ്യമായത് ഉണ്ടാവില്ല. ഇനി ഇദ്ദേഹം പറയുന്നത് എങ്ങനെയാണ് ഇപ്പോൾ എവല്യൂഷൻ നടക്കുന്ന സമയത്ത് ഇങ്ങനെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണോ, അത് ഒരു വ്യത്യാസവുമില്ലാതെ അതുപോലെ തന്നെ ഇങ്ങനെ ജീവിവർഗങ്ങൾ വരുന്നതാണോ, ഏതാണ് സ്വാഭാവികം? ഇദ്ദേഹത്തിൻ്റെ വാദപ്രകാരം അത് ശരി തന്നെയുമാണ്, ഇങ്ങനെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ് സ്വാഭാവികം. നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്തുകൊണ്ടാണ് പരിണാമം സംഭവിക്കുന്നത്? അതായത് നമ്മുടെ എല്ലാം ജീവൻ ശരീരത്തിൻ്റെ മുഴുവൻ സ്ട്രക്ചറും അതുമായിട്ട് ബന്ധപ്പെട്ട സ്വഭാവവും എല്ലാം നിർണ്ണയിക്കപ്പെടുന്നത് സെല്ലിൻ്റെ അകത്തുള്ള DNA (ഡിഓക്സിറൈബോന്യൂക്ലിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ മോളിക്യൂളാണ്. വലിയൊരു ലോങ് ചെയിൻ, ഒരു പിരിയൻ ഗോവനിയുടെ ഷേപ്പുള്ളൊരു മോളിക്യൂളാണ്. ഈ സെല്ല് പുതിയ സെല്ലിന് രൂപം കൊടുക്കുമ്പോൾ, അതാണ് നമ്മുടെ വാച്ചിന് കഴിയാത്തതും മനുഷ്യൻ്റെ സെല്ലിൽ ജീവികളുടെ സെല്ലിന് കഴിയുന്നതും. പുതിയ സെല്ലിന് രൂപം കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഐഡൻറ്റിക്കൽ കോപ്പി ഉണ്ടാക്കണം.
ഒരു ഇത്രയും വലിയൊരു ചെയിൻ, ലോങ് ചെയിൻ മോളിക്യൂൾ രണ്ടായിട്ട് പിരിയും. അത് രണ്ടായിട്ട് പിരിയുമ്പോൾ ഏതാണ്ട് ഐഡൻറ്റിക്കൽ ആയിട്ടുള്ള രണ്ട് കോപ്പീസാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പട്ടിയുടെ കുഞ്ഞിന് പട്ടിയുടെ ഷേപ്പ് തന്നെ വരുന്നത്. പക്ഷേ അവിടെ ഏതാണ്ട് ഐഡൻറ്റിക്കലാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്രയും വലിയൊരു മോളിക്യൂൾ നാച്ചുറലി രണ്ടായിട്ട് പിരിയുമ്പോൾ എക്സാക്ട് കോപ്പീസ് ഉണ്ടാകുന്നതാണോ അതിനകത്ത് എറർ വരുന്നതാണോ മിറക്കിൾ? എക്സാക്ട് കോപ്പീസ് ഉണ്ടാകുന്നതാണ് എൻ്റെ കണ്ണിൽ മിറക്കിൾ. ഇവിടെയും അദ്ദേഹം ആൻസർ ചെയ്യുന്നത് ഇത് പോസിബിൾ ആണോ എന്ന ചോദ്യത്തെയാണ്. യെസ്, ദി എക്സ്പ്ലനേഷൻ ഓഫ് എവല്യൂഷൻ ഈസ് പോസിബിൾ. നിങ്ങൾ പരിണാമത്തിന് വേണ്ടി നൽകുന്ന വിശദീകരണം അത് സംഭവ്യമാണ്, അത് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. സംഭവിക്കാൻ സാധ്യത ഇല്ലാത്തതാണെങ്കിൽ ഇമ്പോസിബിൾ എന്നർത്ഥത്തിലേക്ക് മാറും. പക്ഷേ ഇത് ആര് സംഭവിപ്പിക്കുന്നു, ഇത് എന്തിനു വേണ്ടി സംഭവിപ്പിക്കുന്നു എന്ന ചോദ്യമാണ് അവിടെ അൺആൻസേർഡായി അവശേഷിക്കുന്നത്. അല്ലെങ്കിൽ ആ രണ്ട് ചോദ്യങ്ങളെ ഉത്തരം നൽകേണ്ടതില്ല എന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. അടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു വാദം, ഈ ഡിസൈൻ ആർഗ്യുമെൻറ്റിന് എങ്ങനെയെങ്കിലുമൊക്കെ ഇല്ലാണ്ടാക്കണമല്ലോ അദ്ദേഹം വാദിക്കുകയാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിലെ നിയമങ്ങളൊക്കെ വലിയ കോംപ്ലക്സ് ആണ് എന്ന് നമ്മൾ വിചാരിക്കും. സത്യത്തിൽ നമുക്കിങ്ങനെ ഒരു ഡിസൈൻ തോന്നുന്നത് അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ കൃത്യമായി നടക്കുന്ന പോലെ തോന്നുന്നതാണ് ഏറ്റവും സ്വാഭാവികം, അല്ലാതെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതല്ല സ്വാഭാവികം എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. അതിനെ അദ്ദേഹം ഉദാഹരിക്കുന്നത്, ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു ഗ്രൗണ്ടിൽ ഒരുമിച്ച് നിന്നു, വരിയായിട്ട് നിന്നു, എന്നിട്ട് ഒരു പ്രത്യേക പാറ്റേണിൽ നടന്നു കഴിഞ്ഞാൽ, ഷൂവിൻ്റെ അടിയിൽ മഷി പുരട്ടിയിട്ടുണ്ട്, പ്രത്യേക പാറ്റേണിൽ നടന്നു കഴിഞ്ഞാൽ എന്തുണ്ടാകും? അത് കാണുന്ന ആൾക്ക്, ഒരുപാട് വർഷം ഇതേപോലെ തന്നെ നമ്മൾ നടന്ന കാണുന്ന ആൾക്ക് അത് കൃത്യമായൊരു പാറ്റേൺ ആയിട്ട് തോന്നും. അതിന് നമ്മൾ വലിയ പണിയൊന്നും എടുത്തിട്ടില്ല, നമ്മൾ ചെറിയൊരു സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അത് തെറ്റിക്കാതെ നിയമം അനുസരിച്ച് പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതെല്ലാം കൂടി കാണുമ്പോൾ വലിയ കൃത്യമായൊരു പ്ലാനിങ് തോന്നും. പ്രകൃതിയിൽ കാണുന്ന മിക്ക പാറ്റേൺസിനും കാരണമായിരിക്കുന്നത് അവ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചില റൂൾസ് റിപ്പീറ്റ് ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ കാലിൽ രണ്ട് ഷൂസിൻ്റെ രണ്ടടിയിലും ഈ മഷി പുരട്ടിയിരിക്കുന്നു. ആ മഷി ഒരിക്കലും തീരാത്ത രീതിയിൽ ഇങ്ങനെ വെറ്റാണ്. നിങ്ങൾ ഈ മഷി ഉള്ള ചെരുപ്പ് ഇട്ടുകൊണ്ട് നിങ്ങളുടെ പ്രത്യേക റൂൾ അനുസരിച്ച് നടക്കുകയാണ്. ഒരു സ്റ്റെപ്പ് അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കാല് ഇത്ര മാറിയേ നിങ്ങൾ വെക്കുള്ളൂ. ആ റൂൾ നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് നടന്നുകൊണ്ടിരുന്നാൽ യു വിൽ ഗെറ്റ് എ റാൻഡം പാറ്റേൺ ഓർ യു വിൽ ഗെറ്റ് എ റെഗുലർ ഓർഡർലി പാറ്റേൺ. യു എക്സ്പെക്ട് എ റാൻഡം പാറ്റേൺ ഓർ എ റെഗുലർ ബ്യൂട്ടിഫുൾ പാറ്റേൺ? Definitely you will get a symmetric, beautiful pattern. എന്തുകൊണ്ടാണ്? You are simply following a simple rule. ഈ റൂൾ കോംപ്ലക്സ് ആവുന്ന തോറും നിങ്ങൾക്ക് റാൻഡംനെസ് കൂടും. യെസ്, കാരണം എന്തുകൊണ്ട്? ഇവിടെയുള്ള ഓരോ വസ്തുവും ഈ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ആ നിയമം തെറ്റിക്കാതെ നടന്നു എന്നുള്ളതാണ്. ആ നിയമം തെറ്റിക്കാതെ മുന്നോട്ട് പോകുന്നു എന്നിടത്താണ് ഇത് വലിയൊരു ഡിസൈനിങ് ആയി മാറുന്നത്. അവർക്ക് ആ നിയമം തെറ്റിക്കാൻ അവസരമില്ലാതെ അനുസരിക്കുക മാത്രമേ കഴിയൂ എന്ന അർത്ഥത്തിൽ അവരുടെ കഴിവുകൾ നിയന്ത്രിക്കപ്പെട്ടു, അവരുടെ സൃഷ്ടി അങ്ങനെ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ചിലന്തിയുടെ വല നമുക്ക് അത്ഭുതമായി തോന്നുന്നത്, അതുകൊണ്ടാണ് തേനീച്ചയുടെ കൂട് നമുക്ക് അത്ഭുതമായി തോന്നുന്നത്. കാരണം എന്തുകൊണ്ട്? അവർക്ക് ആ നിയമം തെറ്റിക്കാൻ കഴിയാത്ത വിധം അവരങ്ങനെ ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ പ്രത്യേകിച്ച് അങ്ങനെയല്ല, മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. കാരണം അവന് നന്മതിന്മ തിരഞ്ഞെടുത്തതിൻ്റെ പേരിൽ സ്വർഗ്ഗം നരകങ്ങൾ അവനെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവന് ഇങ്ങനെ ഈ നിയമം തെറ്റിക്കാനും നിയമം അനുസരിക്കാനും കഴിവ് നൽകിയിട്ടുണ്ട്. അപ്പം മനുഷ്യനിങ്ങനെ മനുഷ്യ ജീവിതത്തിൽ നമുക്കങ്ങനെ കൃത്യമായൊരു പാറ്റേൺ കാണില്ല, അവിടെ റാൻഡം ആയിരിക്കും. കാരണം ദൈവം മനുഷ്യന് ആ ഒരു കഴിവ് നൽകിയിട്ടുണ്ട്, മറ്റു ജീവികൾക്ക് ആ കഴിവ് നൽകിയിട്ടില്ല. ഇനി ഡിസൈൻ ആർഗ്യുമെൻറ്റിനെ ഇനിയും കണ്ണിക്കാൻ പറ്റാത്തതുകൊണ്ട്, ഇനി ആയിക്കോട്ടെ നിങ്ങൾ ഡിസൈൻ ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, ഇത്ര നേരം അത് സമ്മതിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന പാറ്റേണുകൾ അതിന് അദ്ദേഹം വിശദീകരണം നൽകാൻ ശ്രമിക്കുന്നത്, അതുപോലെ എവല്യൂഷൻ സാധ്യമാണ് എന്നൊക്കെ സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് തന്നെ തോന്നി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇത് ഡിസൈൻ ആർഗ്യുമെൻറ്റിനാണല്ലോ ഫേവർ ആവുക, അപ്പോൾ അതിനൊന്ന് എതിർക്കണമല്ലോ എന്ന് തോന്നിയിട്ട് അദ്ദേഹം പറയാം, ഇനി ഡിസൈൻ ഉണ്ടെങ്കിൽ തന്നെ അതൊരു ബാഡ് ഡിസൈൻ ആണ്. ആ ഡിസൈനർ അങ്ങനത്തെ ഒരാളെ നിങ്ങൾ കണ്ടാൽ അയാൾ തലയിൽ മുണ്ടിട്ട് നടക്കണം, കാരണം അത്രയും മോശം ഡിസൈൻ ആണ് പ്രപഞ്ചത്തിലുള്ളത് എന്നാണ് ഇവരുടെ വാദം. നമുക്കൊന്ന് കേട്ട് നോക്കാം. നമ്മളൊരാളിരുന്ന് ഡിസൈൻ ചെയ്തതാണ് നമ്മുടെ ബോഡി എന്നാണ് നിങ്ങൾ ആർഗ്യു ചെയ്യുന്നുണ്ടെങ്കിൽ ആ ആളിനടുത്ത് തലയിൽ മുണ്ടിടാതെ പുറത്തിറങ്ങരുത് എന്ന് പറയണം. നമ്മുടെ ശരീരത്തിൽ ഡിസൈൻ എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യാതൊരു കഴിവുമില്ലാത്ത ഒരാളിരുന്ന് ഡിസൈൻ ചെയ്ത പോലാണ് ഇരിക്കുക. അതിനെക്കുറിച്ച് ഞാൻ ഈ നമ്മുടെ ശരീരത്തിലെ ഡിസൈൻ പോരായ്മകളെക്കുറിച്ച് പറയാൻ തന്നു കഴിഞ്ഞാൽ അതിന് പിന്നെ ഒരു മണിക്കൂർ വേണ്ടി വരും, അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഈ സയൻറ്റിഫിക് അമേരിക്കയിൽ കുറച്ച് കാലം മുമ്പ് ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു, ഇഫ് ഹ്യൂമൻസ് വെയർ ഡിസൈൻഡ് ടു ലാസ്റ്റ്, കുറേ കാലം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരം മനുഷ്യ ശരീരം ഡിസൈൻ ചെയ്തിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഈ ഷേപ്പ് ആയിരിക്കില്ല.
അതായത് നമുക്ക് നടുവേദനയുണ്ട്, നമ്മുടെ കാഴ്ചയ്ക്ക് വ്യത്യാസം വരും. ഇങ്ങനെ അതിനെല്ലാം കാരണം നമ്മുടെ ശരീരത്തിൻ്റെ ഡിസൈനുള്ള പോരായ്മയാണ്. നമ്മൾ ആഹാരം കഴിക്കുന്ന ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ശ്വാസം മുട്ടി മരിച്ചു പോകും. കാരണം ആഹാരം പോകുന്ന ചാനലിലും ശ്വാസം പോകുന്ന ചാനലിലും തമ്മിലിങ്ങനെ ഒരു വല്ലാത്ത രീതിയിൽ കുഴച്ചായിട്ടേക്കുന്നു. അപ്പോൾ ചിലപ്പോൾ ആഹാരം ശ്വാസകോശത്തിൽ പോയി കഴിഞ്ഞാൽ തീർന്നു, ചോക്കിംഗ് എന്ന് പറയും. അതുപോലെ ഒരുപാട് പ്രശ്നമുണ്ട്. ശരിക്കും മനുഷ്യനെ നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഡിസൈൻ ചെയ്താൽ ഏതാണ്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷേ സൗന്ദര്യത്തിൻ്റെ സ്റ്റാൻഡേർഡ് എല്ലാം പുനർനിർവചിക്കേണ്ടി വരും. ഇത് അവരെ ആ ഒരു ഇത് ഒരുപാടുണ്ട്. ഞാൻ മുഴുവൻ ഇമേജ് വെച്ചിട്ടില്ല, ജസ്റ്റ് ആ റെപ്രസെൻറ്റേറ്റീവ് ഇമേജാണ്. ചെവിയുടെ ഷേപ്പ് മാറണം, കാലിൻ്റെയും കൈയുടെയും ബട്ടക്സിൻ്റെയൊക്കെ ഷേപ്പൊക്കെ നമ്മുടെ മുഴുവൻ സ്റ്റാൻഡേർഡുകളെയും വരി തെറ്റിച്ചുകൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരാൾ ഡിസൈൻ ചെയ്താണെന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് നടക്കാൻ പറയണം. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, നമുക്ക് നടുവേദന വരുന്നുണ്ട്, കണ്ണിന് പ്രശ്നം വരുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായി കഴിക്കുമ്പോൾ ശ്വാസ തടസ്സം ഉണ്ടാവുന്നു, കാരണം രണ്ടും ഒരു വഴി കൂടെ അടുത്തടുത്ത കൂടെയാണല്ലോ പോകുന്നത്. എന്നിട്ട് അദ്ദേഹം സയൻറ്റിഫിക് അമേരിക്കയിൽ വന്ന ഒരു ആർട്ടിക്കിൾ ഉദ്ധരിക്കുന്നു, എന്നിട്ട് പറയാണ് മനുഷ്യൻ അവൻ കൂടുതൽ കാലം ജീവിക്കാൻ വേണ്ടിയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടതെങ്കിൽ ഇഫ് ഹി ഈസ് ഡിസൈൻ ടു ലാസ്റ്റ് മറ്റൊരു ഷേപ്പായിരിക്കും ഉണ്ടായിരുന്നിരിക്കുക. അവന് മരണം ഉണ്ടാകാൻ പാടില്ല, അവന് അസുഖം വരാൻ പാടില്ല, വാർദ്ധക്യത്തിൽ ക്ഷീണം വരാൻ പാടില്ല. ഡിസൈൻ ആർഗ്യുമെൻ്റ് കണ്ടിക്കാൻ ഹിച്ചൻസൊക്കെ ഈ ആർഗ്യുമെൻ്റ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇസ്ലാമിക വിശ്വാസ പ്രകാരം മനുഷ്യ ജീവിതം എന്തിനു വേണ്ടിയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടത്, മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്, ഇറ്റ് ഈസ് നോട്ട് ടു ലാസ്റ്റ് ബട്ട് ടു ടെസ്റ്റ്. അത് ഒരുപാട് കാലം സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുൽക്കിൽ കൃത്യമായി പറഞ്ഞു, അല്ലദി ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. ജനന മരണങ്ങളെ സൃഷ്ടിച്ചത് അതാണല്ലോ. ജനിച്ചു, ആവശ്യതകളോടെ ജനിച്ചു, കഴിവുകളില്ലാതെ ജനിച്ചു, കഴിവുകൾ ആർജിച്ചു, പിന്നെ കഴിവുകൾ നഷ്ടപ്പെട്ടു, മരിച്ചു. ഇതിനെയാണല്ലോ ഇവർ ബാഡ് ഡിസൈനായിട്ട് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ സംഭവിപ്പിക്കുന്നത്? ലിനബുലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങൾ ജനിക്കണം, നിങ്ങൾ മരിക്കണം, എന്നിട്ട് നിങ്ങളുടെ കർമ്മങ്ങളെ ആരാണ് നന്നാക്കിയത് എന്നത് എനിക്ക് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യം പരീക്ഷണമാണ്. മറ്റൊരിടത്ത് പറയുന്നു, ഇല്ല നബുലു വന്നക്കും ബിഷൈ മിനൽ ഖൗഫി വൽ ജൂഇ വനഖുസി മിനൽ അംവാലി വല്ലംഫുസി വത്തമറാത്ത്. ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് വിശപ്പുണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാകും, ശരീരത്തിന് അസുഖം ഉണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം നിങ്ങളുടെ ശരീരത്തിന് അസുഖങ്ങൾ തന്ന് ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചതെങ്കിൽ അതിനനുസൃതമായ ഒരു ഘടനയിലാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെടുക. അപ്പം മനുഷ്യന് രോഗം വരും, മനുഷ്യന് ഔഷധങ്ങൾ വരും എന്നൊരു കാര്യം ഉന്നയിച്ചുകൊണ്ട് ഡിസൈൻ മോശമാണ്? നോ, ഇറ്റ്സ് പെർഫെക്റ്റ് ഡിസൈൻ. കാരണം ഡിസൈൻ്റെ പർപ്പസ് അതാണ്. പർപ്പസിന് അനുയോജ്യമായ സൃഷ്ടിയാൻ ഉണ്ടാകുക. തുറക്കാൻ കഴിയുന്ന രീതിയിലാണ് വാതിലുണ്ടാകേണ്ടത്. കാരണം അതിൻ്റെ പർപ്പസ് അങ്ങനെയാണ്. പരീക്ഷിക്കാൻ അർഹമായ അല്ലെങ്കിൽ പരീക്ഷിക്കാൻ സാധ്യമായ രീതിയിലാണ് മനുഷ്യനുണ്ടാകേണ്ടത്. കാരണം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം പരീക്ഷണമാണ്. ഇനി ഡിസൈൻ ആർഗ്യുമെൻറ്റിന് ഒരുപാട് പേര് കണ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കാലം നമ്മൾ കേട്ടതായിരിക്കും അപ്പൻഡിക്സ്, മനുഷ്യ ശരീരത്തിലുള്ള ഒരു അവയവമാണ് വോമിഫോം അപ്പൻഡിക്സ്. അത് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലാത്തൊരു സാധനമാണ്. കുറേ കഥകൾ അതിൻ്റെ പിന്നാലെ പ്രചരിച്ചു. അത് പരിണാമത്തിൽ നമ്മൾ പച്ചക്കറി കഴിക്കുക മറ്റേ മാംസങ്ങളെ വേവിച്ച് കഴിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ പച്ചക്കറിയും വേവിക്കാത്ത മാംസങ്ങളൊക്കെയാണ് കഴിക്കുക, കാരണം തീ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അത് ദഹിപ്പിക്കാൻ വേണ്ടി ഇവോൾവ് ചെയ്തൊരു സാധനമാണ് ഈ അപ്പൻഡിക്സ്, വോമിഫോം അപ്പൻഡിക്സ്. പിന്നീട് നമ്മൾ വേവിച്ച് കഴിക്കാൻ തുടങ്ങിയപ്പോൾ അത് അനാവശ്യമായി, അത് ഉപയോഗശൂന്യമായി. അങ്ങനെ അത് ശരീരത്തിൽ രോഗമുണ്ടാക്കാൻ വേണ്ടി അവിടെ കാരണമായി നിൽക്കുന്നു. രോഗമുണ്ടാകുമ്പോൾ നമ്മളത് മുറിച്ച് കളയേണ്ടി വരുന്നു. ഇതാണ് ഒരു വിശദീകരണം. മറ്റൊരു വിശദീകരണം എങ്ങനെയാണ്, പണ്ട് നമ്മളിങ്ങനെ നാല് കാലിൽ നടന്നല്ലോ, നാല് കാലിൽ നടന്നപ്പോൾ എല്ലാം ഇങ്ങനെ താഴോട്ട് തൂങ്ങിയാൽ നിന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് കാലിൽ നടന്നപ്പോൾ എല്ലാം കറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഇങ്ങനെ നടന്നാൽ ഇങ്ങനെ ഉണ്ടായിരുന്ന സാധനം, എഴുന്നേറ്റ് നിന്നാൽ ഇങ്ങനെയല്ല നിൽക്കുക. അതിങ്ങനെ തന്നെ വന്നത് കൊണ്ട് ബാക്കി അവയവങ്ങളൊക്കെ നമുക്ക് കറക്റ്റാണ്. പക്ഷേ വേമിഫോം അപ്പൻഡിക്സ് എന്ത് ചെയ്തു? അത് ഇങ്ങനെ തന്നെ നിന്നു എന്നാണ് മറ്റൊരു വാദം. പക്ഷേ ശരീരത്തിൽ, മനുഷ്യ ശരീരത്തിൽ ഉപകാരമില്ലാത്തൊരു സാധനം അള്ളാഹു പടക്കില്ല. റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില. അള്ളാഹു ഒരിക്കലും ബാത്തിലായൊരു കാര്യം സൃഷ്ടിക്കില്ല, ഉപകാരശൂന്യമായൊരു കാര്യം അള്ളാഹു സൃഷ്ടിക്കില്ല. മനുഷ്യ ശരീരത്തിൽ ഏതൊക്കെ അവയവങ്ങളുണ്ട് അതൊക്കെ ഉപകാരമുള്ളതായിരിക്കും. വേമിഫോം അപ്പൻഡിക്സ് എന്ന് പറയുന്നത് വളരെ ഉപകാരപ്രദമായൊരു അവയവമാണ്. നമ്മുടെ ശരീരത്തിൽ ഡയറിയ ഒക്കെ വരുമ്പോൾ നമ്മുടെ ആമാശയത്തിൽ ബാക്ടീരിയാസ് ഉണ്ട്, ഭക്ഷണത്തെ ദഹിപ്പിക്കാനും മറ്റുമൊക്കെ ആവശ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഒരുപാട് ശതമാനം മഹാഭൂരിപക്ഷവും ബാക്ടീരിയകളാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഭൂമിയിൽ എന്തുകൊണ്ട് ജീവനുണ്ട്? അതിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട്. നമ്മൾ മരിച്ചുപോയാൽ അതിനെ ദഹിപ്പിക്കാൻ അങ്ങനെ ഒരുപാട് പർപ്പസ് ബാക്ടീരിയകൾ നിർവഹിക്കുന്നുണ്ട്. എല്ലാ ബാക്ടീരിയകളും അപകടകാരികളല്ല എന്നുകൂടി മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ ആമാശയത്തിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട്. പക്ഷേ ഡയറിയ വയറ്റിളക്കൊക്കെ വരുമ്പോൾ നമ്മുടെ എന്ത് ചെയ്യും? ആമാശയത്തിലുള്ള ബാക്ടീരിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശരീരാകം അവതാളത്തിലാകും. ആ സമയത്ത് റിസർവായിട്ട്, ബാക്ടീരിയകളുടെ റിസർവായിട്ട് ആക്ടിന്ന സാധനമാണ് വോമിഫോം അപ്പൻഡിക്സ്.
ഇതിങ്ങനെ വൻകുടലിൻ്റെ ഭാഗത്ത് ഇങ്ങനെയുള്ള ഒരു അവയവമാണ്, അതിലിങ്ങനെ ബാക്ടീരിയകളെ സ്റ്റോർ ചെയ്യും. ആവശ്യാനുസരണം ഇതിലേക്ക് ബാക്ടീരിയകൾ ഇട്ട് കൊടുക്കും ആമാശയത്തിലേക്ക്. അത്രയും വലിയൊരു പർപ്പസ് നിർവഹിക്കുന്ന ഒരു അവയവമാണ് വേമി ഫോമോപെൻറ്റിസ്. ഇത് 10 വർഷം മുമ്പൊക്കെയാണ് ഇതിൻ്റെ പഠനങ്ങൾ വരുന്നത്. അപ്പോൾ ഇവർ ബാഡ് ഡിസൈൻ എന്ന് പറഞ്ഞ് ഉന്നയിക്കുന്ന സാധനങ്ങളൊക്കെ തള്ളി പോവാ. വെസ്റ്റീജൽ ഓർഗൻസ് എന്നാണ് ഇത്തരം അവയവങ്ങളെയൊക്കെ ഇവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അങ്ങനെ ആരും പറയുന്നു പോലുമില്ല. അതുകൊണ്ടാണ് 2 വർഷം മുമ്പ് നടത്തിയ അല്ലെങ്കിൽ 1 വർഷം മുമ്പ് നടത്തിയ പ്രസംഗത്തിൽ വൈശാഖൻ തമ്പി ആ കാര്യങ്ങളൊന്നും പറയാത്തത്. കാഴ്ചയുടെ പോരായ്മയെക്കുറിച്ച് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, കണ്ണിൽ നമ്മുടെ റെറ്റിനയിൽ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് നമ്മുടെ അതാണ് അതുകൊണ്ടാണ് നമുക്ക് രാത്രി കാണാൻ കഴിയാത്തത്. മനുഷ്യ, നിന്നെ അള്ളാഹു സൃഷ്ടിച്ചത് രാത്രിയിൽ കണ്ണു കാണാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ നിനക്ക് രാത്രിയിൽ കണ്ണു കാണുന്നതാണ് അസുഖം. ചില ആളുകൾ, ചില ജീവികൾക്കുണ്ട് രാത്രിയിൽ കണ്ണു കാണുന്ന ജീവികളുണ്ട്. മനുഷ്യനെ അങ്ങനെയല്ല സൃഷ്ടിച്ചിട്ടുള്ളത്. ചിലതിന് ചിറകുണ്ട്, പറക്കാൻ കഴിയും. മനുഷ്യനെ അങ്ങനെയല്ല സൃഷ്ടിച്ചിട്ടുള്ളത്. യു ആർ എൻ ഡിഫറെൻറ്റ് ക്രിയേഷൻ വിത്ത് സർട്ടൈൻ പെക്യുലാരിറ്റീസ് വിച്ച് ഈസ് ക്യാപ്പബിൾ ഓഫ് ടെസ്റ്റിംഗ്, ബീങ് ടെസ്റ്റിംഗ്. നീ പരീക്ഷിക്കപ്പെടാൻ അർഹമായ ചില ഗുണങ്ങളോടെ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ ഭാഷ്യം തന്നെ.